രക്ഷകർത്താക്കൾക്ക് ചുമ എന്ന് പറയാൻ നമ്മൾ പിന്നെയും വരും, അടുത്ത ദിവസം വരും. ഇപ്പം ഞാനൊക്കെ പണ്ട് തൊട്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രംഗത്തുള്ളത് കാരണം പറയാം, ആദ്യമേ തന്നെ പറയും പനി മാറും, 3 ദിവസം 5 ദിവസം കഴിഞ്ഞ് മാറിയില്ലേ പറയുക, ഒന്നുകൂടെ ഒന്ന് കാണുക. പനി മാറി ചുമയേ ഉള്ളൂ, തുമ്മലേ ഉള്ളെങ്കിൽ നിങ്ങളൊരു 2 ആഴ്ച കുറഞ്ഞ് മാത്രം വന്നാൽ മതി എൻ്റെ അടുത്ത്. 2 ആഴ്ച ഇത് കാണും, പ്രതീക്ഷിക്കണം എന്നല്ലേ. അവരോട് പറഞ്ഞു കൊടുത്താൽ വിടുന്നത്. 2 ആഴ്ച കാണും, നിങ്ങളൊന്നും നിങ്ങളുടെ കൊച്ചു ഓടി നടക്കുന്നു, കളിക്കുന്നു, ചിയർഫുൾ ആണോ എന്ന് പറയും. നല്ല ചിയർഫുൾ ആണോ, കളിക്കുന്നുണ്ടോ, മിടുക്കനായിട്ടിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ചുമയും എണ്ണൊന്നും വേണ്ട, അവർ നടന്നോട്ടം.